ഇന്ന് പാലും ബ്രെഡും വെച്ചിട്ട് ഈസി ആയിട്ട് അടിപൊളി ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഡെസേർട്ട് റെസിപ്പി നോക്കാം. അതിനായിട്ട് ഒരു സോസ് പാനിലേക്ക് 1 കപ്പ് പാലാണ് ഒഴിച്ചിട്ടുള്ളത്. ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ 3 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കാം. ഇതൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്ക് 1 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡറിലേക്ക് 1/4 കപ്പ് പാല് ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കാം. നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിത് ചൂടായിട്ട് വരുന്ന പാലിൻ്റെ മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കാം. നന്നായിട്ട് മിക്സ് ആക്കി എടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ഒരു നുള്ള് സാഫ്രോൺ കൂടി ചേർക്കുന്നുണ്ട്. നല്ലൊരു കളറും നല്ലൊരു ഫ്ലേവറും കിട്ടും. കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഇതുപോലെ ക്രീമി കൺസിസ്റ്റൻസി ആയിട്ട് കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു 5 പീസ് ബ്രെഡ് 4ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടൊന്ന് മെൽറ്റ് ആകുമ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ പീസ് ഇതുപോലെ 2 സൈഡും നന്നായിട്ട് മൊരിയിച്ച് ഗോൾഡൻ കളറിൽ ടോസ്റ്റ് ചെയ്തെടുക്കാം. 2-3 തവണയായിട്ട് ബ്രെഡിൻ്റെ എല്ലാ പീസും നമുക്കിതുപോലെ ഗോൾഡൻ കളറിൽ ടോസ്റ്റ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഒരു പുഡിംഗ് ട്രേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുള്ള കസ്റ്റേർഡ് മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ പീസ് ഇതുപോലെ ചെരിച്ച് വെച്ച് കൊടുക്കാം. അതിന് മുകളിലേക്ക് ഗാർണിഷിങ്ങിനായിട്ട് കുറച്ച് കസ്റ്റേർഡ് മിക്സ് കൂടി ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് പിസ്ത കട്ട് ചെയ്തത് കൂടി വെച്ചിട്ട് ഗാർണിഷ് ചെയ്യുന്നുണ്ട്. നമുക്ക് കുറച്ച് സമയം തണുപ്പിച്ച് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ചെറു ചൂടോട് കൂടി കഴിക്കാനും അടിപൊളിയാണ്. ട്രൈ ചെയ്ത് നോക്കണേ.